ജീവൻ്റെ വൃക്ഷം, ദ ട്രീ ഓഫ് ലൈഫ്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളിൽ കടന്നു വരുമ്പോൾ നമ്മളെ ഒരു പുതുസൃഷ്ടിയായി മാറുന്നു. നമ്മളിലെ മരിച്ചുപോയ ആത്മാവ് ജീവൻ വെക്കുന്നു. നമ്മൾ ജീവവൃക്ഷത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. ഉൽപ്പത്തി തുടങ്ങുമ്പോൾ നമ്മൾ ഏദൻ തോട്ടത്തിൽ രണ്ട് വൃക്ഷങ്ങളെക്കുറിച്ച് പ്രധാനമായിട്ട് പറയുന്നുണ്ട്. രണ്ടേ രണ്ട് വൃക്ഷം. ഒന്ന് നന്മതിന്മ ജീവൻ്റെ വൃക്ഷം, രണ്ട് നന്മതിന്മയുടെ വൃക്ഷം. രണ്ടും സൈഡ് ബൈ സൈഡായിട്ട് നിൽക്കുകയാണ്. ഒന്ന് ജീവൻ്റെ വൃക്ഷം, അത് ക്രിസ്തു തന്നെയാണ്, യേശു ക്രിസ്തു തന്നെ. രണ്ട്, നിൻ്റെ ഇഷ്ടപ്രകാരം നന്മയോ തിന്മയോ തിരഞ്ഞെടുക്കാൻ പറ്റിയ വേറൊരു വൃക്ഷം, അത് ചോയ്സാണ്. ഈ രണ്ട് വൃക്ഷവും നടുക്ക് നിർത്തിവെച്ച് ദൈവം തൻ്റെ സ്വരൂപത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ദൈവത്തിൻ്റെ അതേ സ്വരൂപമാണ് ഇപ്പോൾ ആദം നിൽക്കുന്നത്. മനുഷ്യനെ അങ്ങനെയാണ് സൃഷ്ടിച്ചത്. പക്ഷെ ആദത്തിന് ദൈവത്തിൻ്റെ സ്വഭാവം എല്ലാം വന്നപ്പം അതിലൊരു ഫ്രീ ചോയ്സ്. ദൈവം ഒരിക്കലും അടിച്ചു പഠിച്ചാരെയും കമ്പൽഡ് ചെയ്ത് അല്ലെങ്കിൽ ഉപദ്രവിച്ചാരെയും ഒന്നും ചെയ്യിപ്പിക്കൂല. അപ്പോൾ ഒരു ഫ്രീ ചോയ്സ് എന്ന് പറയുമ്പം നിനക്കൊരു സ്വാതന്ത്ര്യമുണ്ട്, ദൈവത്തിൻ്റെ സ്വാതന്ത്ര്യം പോലെ നിനക്കും ഒരു സ്വാതന്ത്ര്യമുണ്ട് ഏത് തിരഞ്ഞെടുക്കണമെന്ന്. ഈ ദൈവത്തിൻ്റെ സ്വഭാവം മനുഷ്യനിലിട്ടത് എന്തിനാണെന്ന് ചോദിച്ചാൽ, ദൈവം ദൈവമല്ലേ? ദൈവത്തിൻ്റെ നന്മ മനുക്കൾക്ക് കൊടുക്കാതിരിക്കുമോ? നമുക്ക്, നമ്മൾ ഈ അമ്മമാരാകുന്നു, നമ്മൾ എന്തെങ്കിലും നല്ല ഭക്ഷണം ഉണ്ടാക്കിയാൽ നമ്മുടെ മക്കൾക്ക് എല്ലാം കൊടുക്കണം. നമുക്ക് അവർ ഒരാൾ മാറി നിന്നാൽ അവർ വരുന്നിടം വരെ നമ്മൾ അവർക്ക് വേണ്ടി അത് മാറ്റിവെക്കാൻ ആഗ്രഹിക്കും. നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും നല്ലത് നടന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ അതിൽ വന്ന് ചേരണം നമ്മൾ ആഗ്രഹിക്കും. നമ്മൾക്കുള്ളതിൻ്റെ ഏറ്റവും ബെസ്റ്റ് നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ ആഗ്രഹം നമുക്ക് മനസ്സിലാകും. അങ്ങനെയല്ലേ ദൈവം? അവനിലുള്ള ഏറ്റവും നല്ല സ്വഭാവങ്ങളിൽ ഒന്നാണ് ഫ്രീ ചോയ്സ്. നിനക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കുക. അപ്പം ദൈവ സ്വഭാവമാണെങ്കിൽ നീ നല്ലതേ തിരഞ്ഞെടുക്കും. അങ്ങനെ ദൈവം ആദ്യത്തിന് വായിക്കും തിരഞ്ഞെടുക്കാനുള്ള അവകാശം. ആ ദൈവീക സ്വഭാവം ദൈവത്തിൻ്റേത് ഈ ദൈവം ആദ്യം സൃഷ്ടിച്ച ആദത്തിലും ഇട്ടിരുന്നു. അത് മാറ്റിവെച്ച് കൊടുക്കുന്ന ദൈവമല്ല, നന്മയുള്ള ദൈവമായത്. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ ആദത്തിന് ഈ സത്യദൈവം അല്ലെ പിതാവാം സൃഷ്ടിച്ച ദൈവത്തിന് മാറി നിൽക്കേണ്ട അവസ്ഥയുണ്ടായി. ഹവ്വായിൽ പിശാശ്, അതായത് ഭൂമി ദൈവം മനുഷ്യനെ ഏൽപ്പിച്ചപ്പം ഈ ഭൂമി തിരിച്ച് മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് പിടിച്ചെടുക്കാൻ വേണ്ടി പിശാശ് ഒരു തന്ത്രം കണ്ടുപിടിച്ചതാണ്. ഹവ്വായ്ക്ക് ദുഷ്ടചിന്ത ഇട്ടു കൊടുക്കുക. പല പ്രാവശ്യം അവൾ ചെന്ന് കാണും. പല പ്രാവശ്യം ദുഷ്ടപിശാശി ഇവളുടെ അടുക്കൽ ചെന്നിട്ട് പറഞ്ഞ് പറഞ്ഞ് ലാസ്റ്റിൽ ഇവളെ കൺവിൻസ് ചെയ്യുകയാണ്. എന്താ ഈ ജീവ നന്മതിന്മയുടെ വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചാൽ നീ മരിച്ചു പോകുമോ? ഒരു ചോദ്യമാണ്. അല്ല, മരിച്ചു പോകുന്നു. ദൈവം പറഞ്ഞിട്ടുണ്ടോ നീ മരിച്ചു? അപ്പം ചോദ്യവും ഉത്തരവും എല്ലാം കൺഫ്യൂഷനാണ്. അപ്പോൾ അവൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായിട്ട് അവൾ പറഞ്ഞു ദൈവം തുടരുതെന്നാണ് പറഞ്ഞെന്ന്. ദൈവം നന്മതിന്മയുടെ വൃക്ഷത്തെ തുടരുതെന്നൊന്നും പറഞ്ഞില്ല, അത് ഭക്ഷിക്കരുതെന്ന്. അപ്പം കേട്ടത് തന്നെ ശ്രദ്ധിച്ചല്ല. ദൈവവുമായിട്ടുള്ള ഉറ്റ ബന്ധം ക്രമേണ ഹവ്വായിൽ നിന്നും ആദത്തിൽ നിന്നും മാറിപ്പോയി. ദൈവത്തിന് വിപരീതമായിട്ട് ജീവവൃക്ഷം നടുക്ക് നിന്ന് എന്നും ജീവവൃക്ഷത്തിൻ്റെ ഫലം കഴിക്കുമ്പോൾ ആ ഫലം കഴിക്കുന്നിടത്തോളം കാലം നിനക്ക് ജീവൻ്റെ ആത്മാവാണ് നിൽക്കുന്നത്, ദൈവത്തിൻ്റെ ആത്മ. പക്ഷേ ജീവവൃക്ഷം ഫലം കഴിക്കുന്ന നിർത്തിയേച്ച് അവിടെയുള്ള വേറെ പല ഫലങ്ങളുമൊക്കെ കഴിച്ച് കഴിച്ച് ദൈവത്തെ മറക്കാൻ തുടങ്ങി. അധിക സുഖങ്ങളും സൗകര്യങ്ങളും വരുമ്പം നമ്മൾ ദൈവത്തെ മറക്കുന്ന റീസൺ അതുകൊണ്ടാണ്. ഈ ദൈവമാണ് നമുക്ക് എല്ലാ നന്മയും ചെയ്തെന്ന് നമ്മളങ്ങ് മറന്നു പോകും. അതുകൊണ്ട് ആരെങ്കിലും ഓർപ്പിച്ചു തരണം. അത് ഈ ജോൺ അനീസിക്ക് എന്ന് പറഞ്ഞ ഒരാൾ പ്രാർത്ഥിക്കുമ്പോൾ അയാൾ പറയുന്ന പ്രസംഗിക്കുമ്പോൾ അയാൾ പറയും കുറേ നാൾ കഷ്ടം വന്നില്ല, അയാൾ ചോദിച്ച് വാങ്ങിക്കുമെന്ന്. ഞാനും അത് ചിന്തിക്കാറുണ്ട് ശരിയല്ലേ എന്ന്. കാരണം ഒത്തിരി സുഖമായാൽ നമ്മുടെ ജഡം അങ്ങ് പൊങ്ങിയിട്ട് നമ്മൾ ദൈവത്തെ മറന്നുപോകും. അപ്പം ദൈവത്തിനെ അറിയണമെങ്കിൽ ഒരു തീഷ്ണത വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കഷ്ടം വരുന്നത് നല്ലതാണ്. ഈ ദാവീദ് പറഞ്ഞിട്ടുണ്ടല്ലോ, എനിക്ക് കഷ്ടം വന്നത് നന്നായി, അതിനാൽ ഞാൻ ദൈവത്തിൻ്റെ ചട്ടങ്ങൾ പഠിച്ച് ദൈവത്തോട്. അപ്പം ദാവീദ് ഒരാളാണ് സ്വർഗത്തിൽ പോകുമ്പം നമ്മൾ നോക്കിയാൽ എപ്പോഴും സ്വർഗത്തിൽ ചെല്ലുമ്പോൾ നമ്മൾ ഈ വെളിപ്പാടി പഠിക്കുന്നുണ്ട്. തൻ്റെ കിരീടങ്ങൾ, അതായത് വിശുദ്ധന്മാരുടെ തലയിൽ വെച്ചിരിക്കുന്ന കിരീടം അവരെപ്പോഴും എപ്പോഴും താഴെ പിതാവിൻ്റെ പുത്രൻ ദൈവത്തിൻ്റെ മുമ്പിൽ ഇറക്കി വെക്കും. എന്നിട്ട് വെക്കും തോറും വേറെ കിരീടം വെച്ചു കൊടുക്കും.
അപ്പോൾ ഇവരുടെ തലയിലുള്ള പക്ഷെ ഒരാൾ മാത്രമേ ഉള്ളൂ ഒരു കീറിയുടെ എപ്പോഴും എൻ്റെ തലയിൽ കാണുന്നത്, അത് ദാവീദിൻ്റെ തലയിലാണ്. രാജാവ് ദാവീദിൻ്റെ സിംഹാസനം ദൈവം എസ്റ്റാബ്ലിഷ് ചെയ്ത് കഴിഞ്ഞു അത് യേശുക്രിസ്തുവിൽ. അതുകൊണ്ട് ദാവീദിൻ്റെ സിംഹാസനത്തിന് ആർക്കും ചോദ്യം ചെയ്യാനൊക്കത്തില്ല. അതേ കുലത്തിലാണ് യേശുക്രിസ്തു വന്നത്. ബിക്കോസ് സ്വർഗത്തിലും ഭൂമിയിലും സിംഹാസനത്തിൻ്റെ ഇരിക്കേണ്ടിയവൻ യേശുക്രിസ്തു മാത്രമാണെന്ന് സ്ഥിരീകരിച്ചു. അപ്പോൾ നമ്മുടെ ജീവവൃക്ഷത്തെക്കുറിച്ച് പഠിക്കുമ്പം ഞാൻ പറഞ്ഞല്ലോ, ജീവവൃക്ഷം ക്രിസ്തു തന്നെയാണ്. ആദ്യമേ നമ്മൾ ജീവവൃക്ഷം കാണുന്ന ഏദൻ തോട്ടത്തിലാണ്. നമുക്ക് ദൈവം സകലതിനെ അടക്കി ഭരിക്കുവാൻ അവകാശം തന്നു. ഈ അധികാരം അവകാശം കിട്ടിയപ്പം പിശാചിനെ പിടിച്ചില്ല. അപ്പോൾ അവൻ ആത്മാ അവനെ ഭൂമിയിൽ വെട്ടേറ്റ് നിലം പതിച്ച് അരുണോദയ ശുക്രനായിട്ട് ഭൂമിയിൽ അവൻ ഊടാടി നടക്കുന്നുണ്ട്. അവന് ശരീരമില്ല. അപ്പം താ നോക്കിയപ്പോൾ പിശാച് നോക്കുമ്പം ദൈവത്തിൻ്റെ അതേ രൂപത്തിലുള്ള ശരീരമുള്ള ഒരു മനുഷ്യൻ ഇവിടെ കിടക്കുന്നു. അപ്പോൾ ഇവൻ്റെ ഇവനെ എങ്ങനെയെങ്കിലും എൻ്റെ പക്ഷത്താക്കിയാൽ പിശാചിന് ആത്മാവിന്, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ആത്മാവിന് ശരീരമില്ല ഭൂമിയിൽ. അപ്പം ഒരു ശരീരം ഇവന് ആവശ്യമുണ്ട്. ആ ശരീരം കിട്ടാൻ വേണ്ടി ഇവൻ ഊടാടി നടക്കുകയാണ്. അങ്ങനെ അവൻ പാമ്പിൻ്റെ ഉള്ളിൽ കയറി പാമ്പിനെ കൊണ്ട് വശീകരിപ്പിച്ച് ഔവ ദൈവത്തിനെതിരായിട്ട് ചെയ്തു. ഔവ ദൈവത്തിനെതിരായിട്ട് ചെയ്തപോലെ ആദവും ചെയ്തു. രണ്ടുപേരും ഒരാളെങ്കിലും മാറിയിരുന്നെങ്കിൽ, ആരോ ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആദം കഴിക്കാതെ പൊട്ട നീ എന്തിനാ അത് കഴിച്ചതെന്ന് ചോദിച്ച് വഴക്ക് പറഞ്ഞിട്ട് ദൈവസന്നിധി കൊണ്ടെടുത്തിരുന്നെങ്കിൽ ദൈവം വേറെ പരിഹാരം കണ്ടുപിടിച്ചേനേമായിരുന്നു. ഞാനും ചിലപ്പോൾ അങ്ങനെ ചിന്തിക്കാറുണ്ട്. പലതും നമ്മുടെ കുടുംബങ്ങളെ കുഴി കുഴിച്ച് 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 ഏറ്റവും താഴെ അവസ്ഥയിലാകുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ അടുക്ക് കൊണ്ടുചെല്ലത്തുള്ളൂ. നമ്മളോട് കർത്താവിൻ്റെ ആ നേർവഴിയിൽ കൂടെ നടക്കാനുള്ള ഭാഗ്യം എത്ര പേർക്കുണ്ട്? അതങ്ങനെയുള്ളവരുണ്ടോ? എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി എന്നാണ് വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത്. അപ്പോൾ നേർവഴി തിരഞ്ഞെടുത്തവർ കുറവായിരിക്കണമല്ലോ. പിന്നെ അൾട്ടിമേറ്റ്ലി വി റീച്ച് ദെയർ, അത് ദൈവത്തിൻ്റെ ഒരു കൃപ കൊണ്ട്. അപ്പോൾ ജീവവൃക്ഷത്തിൻ്റെ ഈ ഫലം എത്ര വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും കഴിക്കാം നമുക്ക്. അതായത് ക്രിസ്തുവിനെ എത്ര വേണമെങ്കിലും നമുക്ക് ഉൾക്കൊള്ളാം, എത്ര വേണമെങ്കിലും അവനിൽ അനുഭവിക്കാം. അവനിലാണ് നമ്മുടെ ജീവനും നമ്മുടെ ചൈതന്യവും നമ്മുടെ ചലനവും എല്ലാം അവനിലാണ് എങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് വേറെ വല്ല വൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചുകൊണ്ട് നടക്കുന്നത്? ക്യാൻ യു നോട്ട് ഗിവ് അസ് ഫുഡ്? നമുക്ക് ആവശ്യമുള്ള ഭക്ഷണം അവന് തരാനാണ് കഴിയത്തില്ലേ? പിന്നെ ഞാൻ ഭക്ഷണം ഉണ്ടാക്കുന്ന വൃക്ഷത്തെ നോക്കണം. കാരണം ദൈവം കാണിക്കുന്നുണ്ട്, യേശുക്രിസ്തു ജീവിച്ച കാലത്ത് അഞ്ചപ്പോ രണ്ട് മീനും കൊണ്ട് കൊടുത്തപ്പോൾ അത് 5000 പേരെ പോഷിപ്പിച്ചു. ശിഷ്യന്മാർക്ക് ഒരിക്കലും ഭക്ഷണം ഇല്ലാതെ പട്ടിണി കിടക്കേണ്ട ആവശ്യം ഉണ്ടായിട്ടില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്രിസ്തുവാണ് ആ ജീവവൃക്ഷമാണ് എന്നിലും നിങ്ങളിലും ഉണ്ടെങ്കിൽ അതിൻ്റെ ഫലം കാണിക്കും. ദൈവത്തിൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം നമ്മൾ ആ ജീവവൃക്ഷം കഴിച്ച് അവനിൽ തന്നെ വസിക്കണമെന്നായിരുന്നു. അവിടെ മരണമില്ല, ജീവവൃക്ഷം കഴിക്കുന്നിടത്തോളം കാലം മരണമില്ല. അതുകൊണ്ടാണ് പാപം ചെയ്ത് കഴിഞ്ഞപ്പോൾ ദൈവം പറയുന്നുണ്ട്, ഇവൻ പാപവും ചെയ്യും പിന്നെ ഇവൻ മരിക്കാതെ ഇരുന്നാൽ എന്തൊരു കഷ്ടമാണ്. അവൻ പാപം ചെയ്ത് മരിക്കാതിരിക്കുന്ന ദുരിതമാണ്. അതുകൊണ്ടാണ് ദൈവം പാപം ചെയ്ത് കഴിഞ്ഞുടനെ ഏദൻ തോട്ടത്തിൽ നിന്ന് ഇറക്കി വിടേണ്ട ആവശ്യമുണ്ടായി. കാരണം ജീവവൃക്ഷത്തിൻ്റെ ഫലം കഴിച്ചാൽ അവൻ ജീവിച്ചിരിക്കും. വളരെ സിമ്പിളല്ലേ ഇത്? പക്ഷെ ആ നഷ്ടപ്പെട്ട ജീവൻ, അതായത് ക്രിസ്തുവിനെ ആദത്തിൽ നിന്ന് അവന്ന് പോയപ്പോൾ അവർ വെറും ജഡമായി മാറി. പിന്നെ ആത്മാവില്ലാത്ത മനുഷ്യനാണ്. ആത്മാവില്ലാത്ത മനുഷ്യൻ കാട്ടിക്കൂട്ടിയ കോലാഹലങ്ങൾ പറഞ്ഞാൽ ഈ 6-ാം അധ്യായം എപ്പോഴും ദൈവം പറയുന്നു, മനുഷ്യനെ കൊണ്ട് ഞാൻ മടുത്തു, ഞാൻ മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദുഃഖിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ നോഹയുടെ വെള്ളപ്പൊക്കമുണ്ടായി. പിന്നെയും ദൈവം കരുണ തോന്നി ഒരു കുടുംബത്തെ, പിന്നെയും ദൈവം മനുഷ്യനെ വർദ്ധിപ്പിക്കുന്നു. ഇപ്പോഴെന്താ വിശേഷത? ഒരു വിശേഷതയില്ല. ദൈവം സൊദോം ഗൊമോറ പോലെ നമ്മളെ നശിപ്പിക്കാതെ ഇരിക്കുന്ന, ഞാൻ ചിലപ്പം വിചാരിക്കും അന്ന് ദൈവം നോഹയ്ക്ക് കൊടുത്ത വാഗ്ദത്തം കൊണ്ടാണോ അന്ന് പറഞ്ഞ് വെള്ളം കൊണ്ട് നശിപ്പിക്കത്തില്ലെന്ന്, ഇനി തീ കൊണ്ടായിരിക്കും. അത് ദൈവം അയക്കണ്ട, മനുഷ്യൻ തന്നെ ചെയ്തോളും. ആ ഒരു കാലത്തിന് നമ്മൾ ജീവിക്കുന്നത്. ദൈവത്തിൻ്റെ ജീവവൃക്ഷത്തിലേക്ക് കടന്നു വരാൻ ദൈവം വിളിക്കുമ്പം സങ്കീർത്തനം ഒന്നി പറയുന്നുണ്ട്, ഈ ജീവവൃക്ഷത്തിൻ്റെ നമ്മൾ ആദ്യം യേശുവിനെ രക്ഷിതാവായിട്ട് സ്വീകരിക്കണം. യേശുവിനെ സ്വീകരിക്കാൻ നമ്മുടെ ഹൃദയത്തിൽ പരിശുദ്ധാത്മാവ് കടന്നു വരും. പിന്നെ നമ്മൾ ദൈവത്തിൽ അതിനം പ്രതി, അപ്പം പുതിയൊരു സൃഷ്ടിയായി, എ ന്യൂ ക്രീച്ചർ എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്, ന്യൂ മാൻ എന്നല്ല, എ ന്യൂ ക്രീച്ചർ, പുതിയൊരു സൃഷ്ടി. ആ സൃഷ്ടിയുടെ കഴിവും ബലവും ബുദ്ധിയും നമുക്ക് മനസ്സിലാകത്തില്ല.
അത് നമ്മുടെ ഈ ലോകത്തിലുള്ള ഈ ബുദ്ധി വെച്ച് മനസ്സിലാകത്തില്ല. അതെല്ലാം കളഞ്ഞിട്ടാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. പക്ഷെ ദൈവം പറയുകയാണ്, അതിലേക്ക് തിരിച്ചെടുക്കാൻ വേണ്ടിയാണ് പിതാവാം ദൈവം തൻ്റെ പുത്രനായ യേശു ക്രിസ്തുവിനെ ആ ജീവവൃക്ഷത്തെ കന്യകയിൽ അയച്ചു തന്നത്. അങ്ങനെ ഒരു ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ കന്യക മറിയാമിലുള്ള ആ ഒരു വിത്തിൽ നിന്ന് ഒരു പുതിയ ശിശുവിനെ ഭൂമിക്ക് അയച്ചു തന്നത് യേശു ക്രിസ്തുവാണ്. ആ യേശു ക്രിസ്തു ജീവൻ്റെ വൃക്ഷം തന്നെയാണ്. നമ്മൾ കുടുംബങ്ങളെക്കുറിച്ച് പറയുമ്പോൾ ഫാമിലി ട്രീ എന്നാണ് പറയുന്നത്. കുടുംബങ്ങളെ ഒരു ഒരു വൃക്ഷമായിട്ടാണ് സൃഷ്ടിക്കുക, മനുഷ്യനെ ഒരു വൃക്ഷമായിട്ടാണ് ദൈവം കാണുന്നത്. ജീവവൃക്ഷം എന്ന യേശുവിനെ പറയുന്നത്. അപ്പോൾ ആ വൃക്ഷത്തിൻ്റെ തണലിൽ ജീവിക്കണമെങ്കിൽ യേശുവിൻ്റെ അടുക്കൽ വേണം. അത് പോരാ, ജീവവൃക്ഷ പോലെയായി മാറ, നമ്മൾ ഓരോരുത്തരും ക്രിസ്തുവിനെ പോലെയായി മാറണം. അങ്ങനെ ഒരു ജീവവൃക്ഷത്തിൻ്റെ ഒരു തോട്ടം നമുക്കുണ്ടെങ്കിൽ എന്ത് ഭംഗിയാണ്. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഒത്തിരി പ്രയാസമുള്ളപ്പോഴൊക്കെ നമ്മൾ വിചാരിക്കും, പലപ്പോഴും ഞാനിങ്ങനെ പ്രയാസം, എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടെങ്കിൽ എവിടെയെങ്കിലും ഒരു ഗാർഡനിൽ പോയി ഒരു തോട്ടത്തിൽ പോയി കുറച്ച് നേരം ചുമ്മാതെ നിന്ന് ആ ചെടികളെല്ലാം കാണും, നമ്മൾ വിഷമിച്ച് എന്തിനാണ് മറന്നുപോകും. എന്തൊക്കെയോ വിഷമം കൊണ്ടാണ് വന്നത്. അതാണ് യേശുവിൻ്റെ അടുക്കൽ ഇരിക്കുമ്പോഴുള്ള അനുഭവം. നമ്മുടെ ജീവിതത്തിൽ, ഈ ലോക ജീവിതത്തിൽ യേശുവിനെ സ്വീകരിച്ചവരെല്ലാവരും ജീവവൃക്ഷത്തിൻ്റെ ഭാഗമായി മാറുന്നു, അല്ലെ ജീവവൃക്ഷങ്ങളായി മാറുന്നു. അതാണ് ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുമ്പോൾ കാണുന്ന ഒരു ദർശനമാണ്. പലപ്പോഴും യേശു വന്നിട്ട് വലിയ വിത്തുകൾ എന്നെ ഏൽപ്പിക്കും, ഒത്തിരി വിത്തുകൾ. ഞാൻ ഓരോരുത്തർക്കും അത് കൊടുക്കും, എന്നിട്ട് അവരെല്ലാം അവരുടെ വീട്ടിലത് വളർത്തിയെടുക്കും. അതെല്ലാം ജീവവൃക്ഷമാണ്. അതിൻ്റെ വചനങ്ങൾ, ഞാൻ ദൈവവചനം അയക്കുന്നത് ജീവവൃക്ഷത്തിൻ്റെ വചനമാണ്. അത് വളർത്തിയെടുക്കണം. നമ്മൾ ഓരോരുത്തരും യേശുവിനെ പോലെ ആകണം. ജീവവൃക്ഷത്തിൻ്റെ തണലിൽ ഒരു പാട്ടുണ്ട്, ജീവവൃക്ഷത്തണലിൽ നമ്മൾ ജീവിക്കാൻ പഠിക്കണം. ഞാൻ പറഞ്ഞ ജീവവൃക്ഷത്തിൻ്റെ തണലല്ല, നമ്മൾ ഓരോരുത്തരും ജീവവൃക്ഷമായി മാറാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം നമ്മുടെ കൂടെ ഉണ്ട്. നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ലോകം, അല്ലെ ഭൂമി, നമ്മളെ ഏൽപ്പിച്ച 115:16 വാക്യം, ഭൂമി മനുഷ്യനെ ഏൽപ്പിച്ചിരിക്കുക, ആ ഭൂമിയെ നമ്മൾ സ്വർഗമാക്കാൻ ശ്രമിക്കുക. നമ്മൾ താമസിക്കുന്നിടമെങ്കിലും കുറഞ്ഞത് ദേശം, നമ്മുടെ മക്കൾ, മരുമക്കൾ, കൊച്ചുമക്കൾ എല്ലാം ഈ ജീവവൃക്ഷത്തിൻ്റെ അംഗങ്ങളായി മാറട്ടെ. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. നാഥ, ജീവവൃക്ഷത്തിൻ്റെ തണലിൽ വന്നിരിക്കാൻ തക്കവണ്ണം ഈ ലോകത്തിൻ്റെ ആക്ടിവിറ്റീസ് 100 കാര്യങ്ങളാണ് ഒരു ദിവസം. ആരോട് ചോദിച്ചാൽ ആർക്കും സമയമില്ല. എല്ലാവരും എന്താ കാണിക്കുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല. എത്ര പേര് ജീവവൃക്ഷത്തിൻ്റെ തണലിൽ ഇരിക്കുന്നുണ്ട്, ആ ജീവൻ്റെ ഫലം എത്ര പേര് കഴിക്കുന്നുണ്ട്, ക്രിസ്തുവാകുന്ന ജീവവൃക്ഷത്തെ എത്ര പേർ ആശ്രയിക്കുന്നുണ്ട്. എല്ലാവരും മഹതിയാം ബാബിലോൺ ഉണ്ടാക്കുകയാണ്, എല്ലാവരും ബാബേൽ ടവർ ഉണ്ടാക്കുകയാണ്. അപ്പുറത്തെ ആളുണ്ടാക്കുന്നതിൽ കൂടുതൽ വലുത് എനിക്കിവിടെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞു. ഇവർ എവിടെ സമാധാനം? പണ്ട് 10 മക്കളുള്ള കുടുംബങ്ങളിൽ സന്തോഷവും ചിരിയും ഉണ്ടായിരുന്നു. ഇന്ന് 1 മക്കളെ ഉള്ളെങ്കിലും അമ്മയപ്പന്മാർ ദുഃഖിക്കുക. എവിടെയാണ് സമാധാനം? നിൻ്റെ ആത്മാവുള്ളിടത്ത് സമാധാനമുണ്ട്. ജീവവൃക്ഷത്തിൻ്റെ തണലിൽ ജീവ ഉറവയുണ്ട്. ക്രിസ്തുവിൽ എന്നേക്കുമുള്ള സമാധാനം തരുന്നുണ്ട്. തലമുറ തലമുറയുടെ ദൈവം കടന്നു വന്ന് അബ്രഹാമിനെ അനുഗ്രഹിച്ച് നിൻ്റെ കുടുംബത്തിലേക്ക് മാറ്റിത്തിരിപ്പിച്ചതുപോലെ ഞങ്ങളെ ഓരോരുത്തരെയും നിന്നിലേക്ക് ആകർഷിക്കണമേ. ഞങ്ങളുടെ തലമുറകൾ ഒരെണ്ണം പോലും നശിച്ചു പോകരുത്. ഞങ്ങളുടെ പ്രാർത്ഥനാ കൂട്ടത്തിലുള്ളവർ, ഞങ്ങളുടെ വചനം കേൾക്കുന്നവർ ഈ ജീവവൃക്ഷത്തിൻ്റെ ഭാഗങ്ങളാക്കി മാറ്റണം. അനേക ജീവവിത്തുകൾ എറിയുക അപ്പച്ച. ഈ ജീവവിത്ത് കടന്നു ചെല്ലുന്ന ഭവനങ്ങളിലെല്ലാം അത് പരിപാലിച്ച് ആ നല്ല നിലമാക്കി, മുള്ളും പറക്കാരെല്ലാം പറിച്ച് കളഞ്ഞേച്ച് നല്ല നിലമാക്കി നല്ല വിത്തിട്ട് അത് കിളിപ്പിക്കട്ടെ അപ്പച്ച. അത് അപ്പച്ച തന്നെ കിളിപ്പിച്ചെടുത്താട്ടെ. അനേക കുടുംബങ്ങളിൽ സമാധാനം കടന്നു വരട്ടെ. യേശു എൻ്റെ ഭവനത്തിലുണ്ടെങ്കിൽ എനിക്കൊന്നിനും കുറവില്ല. ആ ഒരാത്മാവിൻ്റെ സത്യം അവരെ പഠിപ്പിച്ചു കൊടുക്കണമേ. ഞങ്ങൾ നിന്നെ സത്യത്തിലും ആത്മാവിലും സ്വീകരിക്കാൻ തക്കവണ്ണം ജീവൻ്റെ ആത്മാവിനെ പകർന്നു കിട്ടിയവരായി ജീവിപ്പാൻ, അനേകർക്ക് ഈ ആത്മാവിൻ്റെ വെളിച്ചം കൊടുക്കുന്നവരാക്കി മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. അവിടുന്ന് പ്രാർത്ഥന കേട്ട് ഉത്തരം തന്നതിന് നന്ദി. യേശു ക്രിസ്തുവിൻ്റെ പുനർനാമത്തിൽ തന്നെ ആമേൻ.